നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും എല്ലാം മൂത്രം പോകുന്നത് പലരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെക്കുറിച്ചാണ്. പ്രധാനമായും പല ഏജുകളിലായിട്ട് ഇത് ഉണ്ടാവാം. ആദ്യമായിട്ട് കുട്ടികളിൽ ഒരു 5 വയസ്സ് വരെ ബെഡ് വെറ്റിംഗ് സാധാരണമാണ്. 5 വയസ്സിന് ശേഷവും അവരിൽ ഇത് കണ്ടുവരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്രധാനമായും അതിൻ്റെ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി അതിൻ്റെ കാരണം തിരിച്ചറിഞ്ഞ് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ കുട്ടികളുടെ ബെഡ് വെറ്റിംഗ് 5 വയസ്സിന് ശേഷവും ഉണ്ടെങ്കിൽ. പിന്നീട് വരുന്ന കാറ്റഗറി പുരുഷന്മാരിലാണ്. പുരുഷന്മാരിൽ പ്രധാനമായും BPH, അതായത് ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫി, അതായത് നിങ്ങളുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലിപ്പം കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുക, മൂത്രം പൂർണ്ണമായും പോയി തീരാത്തൊരവസ്ഥ, ചിലരിൽ പൂർണ്ണമായി പ്രോസ്റ്റേറ്റ് വളരെ വലുതായി കഴിഞ്ഞാൽ മൂത്രം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുവരെയൊക്കെ അത് വലിച്ചെത്തിക്കാതെ ഇത്തരം ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുക, മൂത്രം പൂർണ്ണമായി ഒഴിച്ചു പോകാത്തതായി തോന്നുക എന്നീ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമായ ടെസ്റ്റുകളെല്ലാം ചെയ്ത് രോഗനിർണയം നടത്തി അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് സ്ത്രീകളിലാണ്. 2-3 പ്രസവത്തിന് ശേഷം മസിലുകൾ ലൂസാകുന്നതിൻ്റെ ഫലമായിട്ട് മൂത്രത്തിലുണ്ടാകുന്ന കൺട്രോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ചെറിയ തോതിൽ തുമ്മുകയോ ചുമക്കുകയോ ചെയ്യുമ്പോഴേക്കും യൂറിൻ പാസ് ചെയ്തു പോകുന്നൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട് മസിൽ വീക്ക്നെസ്സിനെ തുടർന്ന്. കൂടാതെ എന്തെങ്കിലും ന്യൂറോളജിക്കൽ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ഇതുപോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും പെൽവിക് ഓർഗൻസിൻ്റെ പ്രൊലാപ്സോ മറ്റോ ഉണ്ടെങ്കിലും ഇതുപോലെ മൂത്രം കൺട്രോൾ ഇല്ലാതെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് റീസൺ മനസ്സിലാക്കുക. പുരുഷന്മാരിൽ പ്രൊലാപ്സ് ഉണ്ടോ, അതുപോലെ തന്നെ കുട്ടികളിൽ എന്ത് കാരണം കൊണ്ടാണ് കുട്ടികൾ ബെഡ് വെറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും ന്യൂറോളജിക്കൽ ഡിഫക്റ്റുകൾ ഉണ്ടോ. സ്ത്രീകളിലാണെങ്കിൽ ഇപ്പം മസിൽ വീക്ക്നെസ് കൊണ്ടുണ്ടാകുന്നതാണെങ്കിൽ പലതരം എക്സസൈസുകളുണ്ട്, അവ ചെയ്ത് മസിലുകൾ ബലപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കൂടാതെ പ്രൊലാപ്സ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ മെഡിക്കേഷൻസും ട്രീറ്റ്മെൻറ്റ്സും എടുക്കുക അത്യാവശ്യമാണ്.